എല്ലാവർക്കും ആദ്യമേ തന്നെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ചെറിയൊരു ഭാഗം മിസ്സായിട്ടുണ്ട് എൻ്റെ നിന്ന്. ഇനി നമുക്ക് കഥ വായിക്കാം. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. കഥ 4. ആദ്യമുണ്ടായ ജീവികൾ, പാർട്ട് 1, എപ്പിസോഡ് 15. നമുക്കിനി കഥ വായിക്കാം. ഭൂമി വളരെ കാലത്തേക്ക് ജീവവസ്തുക്കൾക്ക് വാസയോഗ്യമല്ലാത്ത വിധം ചൂടുള്ളതായിരുന്നുവെന്ന് കഴിഞ്ഞ കത്തിൽ ഗ്രഹിച്ചല്ലോ. ഭൂമിയിൽ ജീവികൾ ആദ്യമുണ്ടായതെപ്പോൾ? എന്നുമാതിരി ജീവികളാണ് ആദ്യം ഉണ്ടായത്? ഇത് വളരെ രസമുള്ള ചോദ്യവുമാണ്, എന്നാൽ ഉത്തരം പറയുവാൻ പ്രയാസമുള്ള ഒരു ചോദ്യവുമാണ്. ജീവൻ എന്നാൽ എന്താണെന്ന് നമുക്ക് ആദ്യമായി ആലോചിച്ച് നോക്കാം. മനുഷ്യൻ ജീവനുള്ളവരാണ്, അതുപോലെ തന്നെയാണ് മൃഗങ്ങളും എന്ന് നീ പറയുമായിരിക്കാം. എന്നാൽ വൃക്ഷങ്ങൾ, ചെടികൾ, പുഷ്പങ്ങൾ ഇവയെപ്പറ്റി എന്ത് പറയുന്നു? ഇവയ്ക്കും തീർച്ചയായും ജീവനുണ്ട്. അവ വളരുകയും വെള്ളം കുടിക്കുകയും ശ്വസിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. ഒരു വൃക്ഷവും ഒരു മൃഗവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം വൃക്ഷം സഞ്ചരിക്കുന്നില്ല എന്നത് മാത്രമാണ്. ലണ്ടനിലെ ക്യൂകാർജിൽ ചില ചെടികൾ ഞാൻ കാണിച്ചു തന്നത് നിനക്ക് ഓർമ്മയുണ്ടായിരിക്കാം. ഈ ചെടികൾ വാസ്തവത്തിൽ ഈച്ചകളെ തിന്നുന്നു. എന്നാൽ സമുദ്രത്തിനടിയിൽ ജീവിക്കുന്ന സ്പഞ്ച് പോലുള്ള ചില ജന്തുക്കളാകട്ടെ സഞ്ചരിക്കുന്നില്ലതാനും. അതുകൊണ്ട് ചിലപ്പോൾ ചില വസ്തുക്കൾ മൃഗവർഗത്തിൽപ്പെട്ടതോ സസ്യവർഗത്തിൽപ്പെട്ടതോ എന്ന് നിശ്ചയിക്കാൻ വളരെ പ്രയാസമാണ്. സസ്യത്തിൻ്റെയോ മൃഗത്തിൻ്റെയോ പൂർണ്ണ ലക്ഷണമില്ലാത്ത ചില അസാധാരണ വസ്തുക്കളെ നിനക്കു കാണിക്കുവാൻ കഴിയും. ശിലകൾക്കും പാറകൾക്കും കൂടി ഒരു തരം ജീവസുണ്ടെന്നും അവ ഒരുമാതിരി വേദന അറിയുന്നുണ്ടെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ അതുകൊണ്ട് മനസ്സിലാക്കാൻ പ്രയാസമാണ്. നമ്മൾ ജനീവയിൽ താമസിക്കുമ്പോൾ നമ്മളെ കാണാൻ വന്ന മാനിനെ നീ ഓർക്കുന്നുണ്ടായിരിക്കാം. അദ്ദേഹത്തിൻ്റെ പേര് സർ ജഗദീഷ് ബോസ് എന്നാണ്. ചെടികൾക്ക് ധാരാളം ജീവസുണ്ടെന്ന് അദ്ദേഹം പരീക്ഷണം കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. കല്ലുകൾക്ക് കുറച്ചൊരു ജീവനുണ്ടെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അതുകൊണ്ട് ജീവനുള്ള വസ്തുവേത്, ജീവനില്ലാത്ത വസ്തുവേത് എന്ന് പറയുവാൻ അത്ര എളുപ്പമല്ല. നമുക്ക് തൽക്കാലം കല്ലുകളെപ്പറ്റി ചിന്തിക്കേണ്ട. ചെടികളെയും മൃഗങ്ങളെയും പറ്റി മാത്രം ആലോചിക്കാം. ജീവനുള്ള വസ്തുക്കൾ ഇപ്പോൾ അനവധിയുണ്ട്. അവ പലതരത്തിൽ പെട്ടവയാണ്. മനുഷ്യരിൽ സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അവരിൽ ചിലർ സമർത്ഥരും ചിലർ വിഡ്ഢികളുമാണ്. പിന്നെ മൃഗങ്ങളുടെ കൂട്ടത്തിൽ ആണെങ്കിൽ ആന, കുരങ്ങ്, ഉറുമ്പ് മുതല നല്ല സാമർത്ഥ്യമുള്ള ജന്തുക്കളെ നാം കാണുന്നു. വളരെ മന്ദബുദ്ധികളായ മൃഗങ്ങളെയും നമുക്ക് കാണാം. മത്സ്യങ്ങൾ മുതലായ ജലജന്തുക്കൾ ജീവിഗണങ്ങളിൽ ഇതിനേക്കാൾ താഴ്ന്ന പടിയിലുള്ളവയാണ്. കൂട്ടത്തിൽ ഏറ്റവും താഴ്ന്ന പടിയിൽ പെട്ടവയാണ് സ്പഞ്ച്, കഞ്ഞിപ്പൊത്ത്, ജെല്ലിഫിഷ് എന്നിവ പോലെ പകുതി മൃഗവും പകുതി സസ്യവുമായ വസ്തുക്കൾ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.